ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കേരള വസ്ത്രാലയം പട്ടാമ്പി റോഡ് കുന്നുംകുളം. തൃശൂർ പൂരം നടത്തിപ്പിനായി സർക്കാരിൽ നിന്ന് പ്രത്യേക അനുമതി തേടുമെന്ന് ജില്ലാ കളക്ടർ. ജനങ്ങളെ പരമാവധി കുറച്ച് പൂരം നടത്താൻ വ്യക്തമായ പ്ലാൻ തയ്യാറാക്കി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും കളക്ടർ. ചിലകര മണ്ഡലം മുസ്ലിം ലീഗിനെന്ന കാര്യത്തിൽ വ്യക്തതയായില്ല. ഗുരുവായൂർ മണ്ഡലത്തിൽ ജില്ലയിൽ നിന്നുള്ള സ്ഥാനാർത്ഥി മതിയെന്ന ലീഗ് പ്രാദേശിക ഘടകം. ഇരിങ്ങാലക്കുടയിൽ തോമസ് ഉണ്ണിയാടിനെ മത്സരിപ്പിക്കാനുള്ള നീക്കത്തെ എതിർത്ത് കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി. മുസ്ലിം പ്രേരണത്തിലൂടെ ക്രൈസ്തവ സമൂഹത്തെ അവഗണിക്കുന്നുവെന്ന ആക്ഷേപം. മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമായി തൃശൂർ അതിരൂപത മുഖപത്രം. ചാണ്ടി ഉമ്മനെതിരെ വിമർശനം. പത്ത് ദിവസം നീണ്ടുനിന്ന ഗുരുവായൂർ ക്ഷേത്രോത്സവം ഇന്ന് സമാപിക്കും. രാത്രി നടക്കുന്ന ആറാട്ട് ചടങ്ങുകളോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും. വിശദമായ വാർത്തയിലേക്ക്. തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്ന് പ്രത്യേക അനുമതി തേടുമെന്ന് ജില്ലാ കളക്ടർ. കോവിഡ് പശ്ചാത്തലത്തിൽ ജനങ്ങളെ പരമാവധി കുറച്ച് പൂരം നടത്താൻ വ്യക്തമായ പ്ലാൻ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കാൻ ദേവസ്വം ഭാരവാഹികളുമായി നടത്തിയ യോഗത്തിൽ തീരുമാനമായി. പൂരം എക്സിബിഷൻ, വെടിക്കെട്ട് എന്നിവയടക്കം പൂരമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും കോർ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കും. ഇതിനു മുന്നോടിയായി ഈ മാസം 9 ഘടക പൂര കമ്മിറ്റി ഭാരവാഹികൾ പങ്കെടുക്കുന്ന യോഗം ചേരുമെന്നും കളക്ടർ അറിയിച്ചു. തൃശൂർ പൂരം എങ്ങനെ ആചാരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാർ അനുമതിയോടുകൂടി നടത്താം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാനായിട്ടൊരു കോർ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ആ കമ്മിറ്റിയുടെ യോഗമാണിപ്പോൾ ഇവിടെ നടന്നത്. യോഗത്തിലുണ്ടായ തീരുമാനം ജനങ്ങളെ പരമാവധി ജനങ്ങളുടെ പങ്കാളിത്തം കുറച്ചുകൊണ്ട് ഇത് നടത്തുന്നതിനെക്കുറിച്ചാണ്, പൂരം നടത്തുന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. അപ്പോൾ ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിൽ സമർപ്പിച്ച് സർക്കാരിൻ്റെ പ്രത്യേക അനുമതി നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് തുടർ നടപടികൾ സ്വീകരിക്കാമെന്നാണ് പൊതുവായിട്ട് യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്. കളക്ടർ എസ് ഷാനവാസിന്റെ അധ്യക്ഷതയിൽ ചേംബറിൽ ചേർന്ന യോഗത്തിൽ മേയർ എം കെ വർഗീസ്, പാറമേക്കാവ് ദേവസ്വം പ്രസിഡന്റ് സതീഷ് മേനോൻ, സെക്രട്ടറി ജി രാജേഷ് മേനോൻ, തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് പ്രൊഫസർ പി ചന്ദ്രശേഖരൻ, സെക്രട്ടറി എം രവികുമാർ, കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നന്ദകുമാർ, ഡിഎംഒ ഡോക്ടർ കെ ജെ റീന, ജില്ലാ ഹെൽത്ത് ഓഫീസർ വി കെ രാജു, സിറ്റി പോലീസ് കമ്മീഷണർ ആർ ആദിത്യ തുടങ്ങിയവർ പങ്കെടുത്തു. 15 ആനകളെ എഴുന്നള്ളിച്ചുകൊണ്ട് പൂരം നടത്തണമെന്നാണ് ആഗ്രഹമെന്നും സർക്കാരിൽ നിന്നും അനുകൂല തീരുമാനം ഉണ്ടാകണമെന്നുമാണ് പ്രതീക്ഷയെന്നും പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് പറഞ്ഞു. തൃശ്ശൂരിൽ നിന്ന് ആകെ ഒരു പൂര ലഹരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. 40 ദിവസത്തോളം കഴിഞ്ഞു കഴിഞ്ഞാൽ കൊടിയേറ്റായി. എന്നാൽ പൂരത്തിനെക്കുറിച്ചോ എക്സിബിഷനെക്കുറിച്ചോ പൂരം നടത്തിപ്പിനെക്കുറിച്ചോ യാതൊരു തീരുമാനം ആവാത്ത കാരണം പൊതുവെ ദേശക്കാരും തൃശ്ശൂർ നിവാസികളും വളരെയധികം ആശങ്കയിലാണ്. ഇന്നത്തെ തീരുമാനപ്രകാരം ഇവിടെ നിന്നൊരു നോട്ടുണ്ടാക്കി സംസ്ഥാന സർക്കാരിന് വിടുമെന്നും അവിടെ നിന്നായിരിക്കും തീരുമാനമെടുക്കുന്നതെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം ഞങ്ങൾക്ക് വാഗ്ദാനം നൽകിയിട്ടുള്ളത് തൃശ്ശൂർ പൂരം സുഖകരമായി നടത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കി തരുന്നതാണ്. ടിസി വിനോസ്, തൃശൂർ. ചേലക്കര മണ്ഡലം മുസ്ലിം ലീഗിനെന്ന കാര്യത്തിൽ വ്യക്തതയായില്ല. ഗുരുവായൂർ മണ്ഡലത്തിൽ ജില്ലയിൽ നിന്നുള്ള സ്ഥാനാർത്ഥി മതിയെന്ന ലീഗ് പ്രാദേശിക ഘടകം. മുസ്ലിം ലീഗിന് സംസ്ഥാന തലത്തിൽ 3 സീറ്റ് വരെ അധികം ലഭിക്കുമ്പോൾ അതിലൊന്ന് ചേലക്കരയാകുമെന്ന സൂചനയുണ്ടായിരുന്നു. വനിതാ ലീഗ് ദേശീയ സെക്രട്ടറിയും ദളിത് ലീഗ് വനിതാ വിഭാഗം സംസ്ഥാന അധ്യക്ഷയുമായ ജയന്തി രാജൻ മത്സരിക്കുമെന്നും വ്യാപക പ്രചരണമുണ്ടായി. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി എ മുഹമ്മദ് റഷീദ് ടി സി വിയോട് പറഞ്ഞു. ചേലക്കര നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിട്ടില്ല. സംസ്ഥാനത്ത് ചില സീറ്റുകൾ അധികം വേണമെന്ന് സംസ്ഥാന കമ്മിറ്റി യു ഡി എഫ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സീറ്റുകൾ ഏതൊക്കെയാണ് എന്ന് യു ഡി എഫിൻ്റെ നേതൃത്വമാണ് തീരുമാനിക്കുക. അത് വളരെ അടുത്ത ദിവസം അത് പ്രഖ്യാപനമുണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഗുരുവായൂർ മണ്ഡലം ലീഗ് കോൺഗ്രസുമായി വെച്ചുമാറുമെന്നും പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ ലീഗ് ജില്ലാ ഘടകം ഇത് നിഷേധിച്ചു. ഗുരുവായൂരിൽ ലീഗ് സ്ഥാനാർത്ഥി തന്നെയാകും മത്സരിക്കുക.
ഇതേസമയം ഗുരുവായൂർ മണ്ഡലത്തിൽ ജില്ലയിൽ നിന്നുള്ള വ്യക്തി തന്നെ മത്സരിക്കണമെന്ന് ലീഗ് പ്രാദേശിക ഘടകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഗുരുവായൂരിൽ മത്സരിച്ചിട്ടുള്ള CH അബ്ദുൾ റഷീദിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ജില്ലാ കമ്മിറ്റിയിലെ ഭൂരിഭാഗം പേരുടെയും താൽപര്യം. ഇത് സംബന്ധിച്ച് അടുത്ത ദിവസം തന്നെ ലീഗ് സംസ്ഥാന നേതൃത്വം തീരുമാനമെടുക്കും. TCV ന്യൂസ്, തൃശൂർ. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ തോമസ് ഉണ്ണിയാടനെ മത്സരിപ്പിക്കാനുള്ള നീക്കത്തെ എതിർത്ത് കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി രംഗത്ത്. ജനുവരി 20 നടന്ന ഇരിങ്ങാലക്കുട ബ്ലോക്ക് കമ്മിറ്റി യോഗത്തിൽ തോമസ് ഉണ്ണിയാടന്റെ സ്ഥാനാർത്ഥിത്വത്തെ ശക്തമായി എതിർത്ത് ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയിരുന്നു. ചരൽക്കുന്നിൽ നടന്ന കേരള കോൺഗ്രസ് ക്യാമ്പിൽ 2016 പരാജയ കാരണം ഇരിങ്ങാലക്കുടയിലെ കോൺഗ്രസ് നേതൃത്വമാണെന്ന് തോമസ് ഉണ്ണിയാടൻ ആരോപിച്ചിരുന്നതാണ് ഇതിന് കാരണമായത്. തിരഞ്ഞെടുപ്പ് വിജയങ്ങൾ സ്വന്തം കഴിവായും പരാജയങ്ങൾ കോൺഗ്രസ് കാലുവാരലായും ചിത്രീകരിക്കുന്ന ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കി മുന്നോട്ടു പോകാൻ ആത്മാഭിമാനമുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് സാധിക്കില്ലെന്ന് കോൺഗ്രസ് കാട്ടൂർ ബ്ലോക്ക് സെക്രട്ടറി ടോണി റാഫി തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്ത് കൈപ്പത്തി ചിഹ്നത്തിൽ കേരളത്തിലെ ഒരു കോൺഗ്രസ്സുകാരെ മത്സരിക്കണം എന്നുള്ളത് കോൺഗ്രസ്സുകാരുടെ പൊതുവികാരമാണെന്ന് ഞങ്ങൾ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. വളരെ കൃത്യമായി തന്നെ സീറ്റിന് വേണ്ടി ശ്രമിക്കുന്ന ഇരിങ്ങാലക്കുടയിലെ മുൻ UDF MLA അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് കൃത്യമായിട്ട് ഞങ്ങൾ മാധ്യമങ്ങളിൽ കണ്ടു ചെയ്യുകയാണ്. തോമസ് ഉണ്ണിയാടൻ അംഗീകരിച്ചുകൊണ്ട് ഇനി കോൺഗ്രസിന് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. ഇരിങ്ങാലക്കുടയിൽ ഞങ്ങൾ ഇരിങ്ങാലക്കുടയുടെ കാര്യങ്ങൾ പറയും. കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്കറിയാം ചരൽക്കുന്നിലെ ക്യാമ്പ് നടന്നപ്പോ കോൺഗ്രസ്സുകാരാണ് എന്നെ തോൽപ്പിച്ചതെന്ന് കൃത്യമായിട്ട് പറഞ്ഞ ഒരു വ്യക്തിയെ അദ്ദേഹത്തെ പ്രൊജക്ട് ചെയ്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാനായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. തോമസ് ഉണ്ണിയാടനെ ദയവ് ചെയ്ത് ഞങ്ങളുടെ മേൽ കെട്ടിയിറക്കരുതെന്ന് ഞങ്ങൾ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ആ നിലപാട് ഓർച്ചു നിൽക്കുകയാണ്. തോമസ് ഉണ്ണിയാടനെതിരെ റിബലായി മത്സരിക്കാൻ പ്രാദേശിക നേതാക്കളുടെ മേൽ കോൺഗ്രസ് പ്രവർത്തകരുടെ സമ്മർദ്ദം ഉയരുന്ന സാഹചര്യത്തിൽ UDF അടിയന്തരമായി വിഷയത്തിൽ ഇടപെടുകയും സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുകയും ചെയ്യണമെന്ന് കൊച്ചിൻ സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗം കൂടിയായിരുന്ന ടോണി റാഫി ആവശ്യപ്പെട്ടു. TCV ന്യൂസ്, തൃശൂർ. ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ ചാലക്കുടിക്കാരൻ തന്നെ മത്സരിക്കണമെന്ന് പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം. തുടർച്ചയായി ചാലക്കുടിയിൽ ജയിച്ചു മുന്നേറുന്ന BD ദേവസിയെ നേരിടാൻ സ്വന്തം തട്ടകത്തിൽ നിന്നൊരാൾ വേണമെന്ന ആവശ്യം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ശക്തമാണ്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി നഗരസഭയിൽ UDF നേടിയ വലിയ വിജയം കണ്ട് മറ്റിടങ്ങളിലെ നേതാക്കൾ വരെ സീറ്റിനായി നോട്ടമിട്ടതായി പറയുന്നു. ഇത് തിരിച്ചറിഞ്ഞാണ് പുറമേ നിന്നൊരാൾ ചാലക്കുടിയിൽ വന്നാൽ BD ദേവസിയെ തളയ്ക്കാൻ കഴിയില്ലെന്ന് പ്രാദേശിക നേതാക്കൾ വ്യക്തമാക്കുന്നത്. നഗരസഭാ കൌൺസിലർ ഷിബു വാലപ്പന്റെ പേര് DCC നേതൃത്വം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത് ചാലക്കുടിക്കാരനായ ഷോൺ പെല്ലിശ്ശേരിയുടെ പേരാണ്. എന്നാൽ DCC പ്രസിഡന്റ് MP ബെൻസന്റ് ഉൾപ്പെടെ പല നേതാക്കളും ചാലക്കുടി സീറ്റിൽ മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചതായാണ് സൂചന. അനിലക്കര MLA വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തെ നാശോന്മുഖമാക്കിയെന്നും മണ്ഡലം UDFന് നഷ്ടപ്പെട്ടു കഴിഞ്ഞുവെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് EK ദിവാകരൻ. സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടാലും മരണം വരെ അഴിമതിക്കെതിരെ പോരാടുമെന്നുള്ള അനിലക്കര MLAയുടെ പ്രഖ്യാപനം പൂരപ്പറമ്പിലെ പോക്കറ്റട്ടിക്കാരന്റെ പറച്ചിൽ പോലെയാണെന്നും EK ദിവാകരൻ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഭവനരഹിതരായ 2,00,000 പേർക്ക് വീട് ഉണ്ടാക്കിക്കൊടുത്ത ലൈഫ് മിഷൻ പദ്ധതി നിർത്തിവെക്കാനാണ് MLA ശ്രമിച്ചത്. 144 ഭവനരഹിതരുടെ സ്വപ്നത്തെ തകർക്കുന്നതായിരുന്നു ലൈഫ് മിഷനെ പിരിച്ചുവിടണമെന്നുള്ള പ്രഖ്യാപനം. പാവപ്പെട്ടവരുടെ ശക്തമായ എതിർപ്പ് വന്നപ്പോൾ ഒളിച്ചോടിയ ആളാണ് അനിലക്കരയെന്നും EK ദിവാകരൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി തൃശൂർ അതിരൂപത. മുസ്ലിം പ്രീണനത്തിലൂടെ ക്രൈസ്തവ സമുദായത്തെ അവഗണിക്കുന്നുവെന്നാണ് മുഖപത്രമായ കത്തോലിക്കാ സഭയിലെ ലേഖനത്തിൽ ആരോപിക്കുന്നത്. കോൺഗ്രസ് നേതാവ് ചാണ്ടി ഉമ്മന്റെ ഹാഗിയ സോഫിയ പരാമർശത്തെയും മുഖപത്രത്തിൽ വിമർശിക്കുന്നുണ്ട്. UDF സർക്കാരിന്റെ മുസ്ലിം പ്രീണനം LDF സർക്കാരും തുടരുകയാണ്. മന്ത്രി KT ജലീൽ വഴിയാണ് സർക്കാർ മുസ്ലിം പ്രീണനം നടത്തുന്നത്. അർഹതപ്പെട്ട പല ആനുകൂല്യങ്ങളും പദവികളും ക്രൈസ്തവ സമുദായത്തിന് നിഷേധിച്ചുകൊണ്ടാണ് ഇത് നടക്കുന്നതെന്നും കത്തോലിക്കാ സഭാപത്രം വിമർശിക്കുന്നു. ഹാഗിയ സോഫിയ പരാമർശത്തിൽ ചാണ്ടിയുമ്മനെതിരെയും പത്രം വിമർശനം ഉന്നയിക്കുന്നുണ്ട്. മതേതര കേരളം ഒരു തരത്തിലും ചാണ്ടിയുമ്മന്റെ പരാമർശത്തിന് മാപ്പ് കൊടുക്കില്ലെന്നും ചരിത്രം വളച്ചൊടിക്കുന്നത് വഴി ചാണ്ടി ഉമ്മൻ പൊതുസമൂഹത്തിന് മുന്നിൽ അപഹാസ്യനാകാൻ ഇടയായെന്നും മുഖപത്രം ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ 85 വർഷക്കാലമായി ഗുണമേന്മയും വിലക്കുറവും സെലക്ഷനും ഇഴനെയ്ത വർണ്ണ വസ്ത്രങ്ങളാൽ സമൃദ്ധമാക്കിയ കേരള വസ്ത്രാലയം
ഏറ്റവും പുതിയ ഫാഷൻ തുണിത്തരങ്ങളുമായി നിങ്ങളെ വരവേൽക്കുന്നു. കേരള വസ്ത്രാലയം, പട്ടാമ്പി റോഡ്, കുന്നുംകുളം. 10 ദിവസം നീണ്ടുനിന്ന ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് ഇന്ന് ആറാട്ടോടെ കൊടിയിറങ്ങും. വൈകിട്ട് 4:30 ആറാട്ട് ചടങ്ങുകൾ തുടങ്ങുക. ഭഗവാന്റെ പള്ളിയുറക്കം കഴിഞ്ഞ ഇന്ന് 4:30 നട തുറന്ന മൂലവിഗ്രഹത്തിലുള്ള ചൈതന്യം മുഴുവൻ ആവാഹിച്ചെടുത്ത ശേഷം പഞ്ചലോക വിഗ്രഹം പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ചു വെച്ചു. ആറാട്ട് ദിവസം മാത്രമാണ് പഞ്ചലോക വിഗ്രഹം പുറത്തേക്ക് എഴുന്നള്ളിക്കുക. കൊടിമരത്തിറക്കിൽ എഴുന്നള്ളിച്ചു വെച്ച ശേഷം അവിടെ തന്നെയാണ് ദീപാരാധനയും. പിന്നീട് ആറാട്ടിനും ഗ്രാമപ്രദക്ഷിണത്തിനുമായി ഭഗവാനെ പഞ്ചവാദ്യത്തിന്റെ നാഥത്തിമിറപ്പിൽ പുറത്തേക്ക് എഴുന്നള്ളിക്കും. രുദ്രതീർത്ഥക്കുളത്തിന് വടക്ക് ഭാഗത്ത് എഴുന്നള്ളിപ്പെത്തുന്നതോടെ പഞ്ചവാദ്യം അവസാനിപ്പിച്ച മേളം തുടങ്ങും. പ്രദക്ഷിണം പൂർത്തിയാക്കി ഭഗവതി ക്ഷേത്രത്തിലൂടെ എഴുന്നള്ളിപ്പ് ആറാട്ട് കടവിലെത്തും. തുടർന്ന് ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ഗംഗ, യമുന തുടങ്ങിയ പുണ്യതീർത്ഥങ്ങളടക്കമുള്ള എല്ലാ തീർത്ഥങ്ങളെയും രുദ്രതീർത്ഥത്തിലേക്ക് ആവാഹിക്കുന്ന ചടങ്ങാണ്. തന്ത്രിയും മോദിക്കന്മാരും കൂടി പുണ്യാഹത്തിന് ശേഷം ഭഗവാന്റെ പഞ്ചലോഹത്തിടമ്പിൽ ആദ്യം മഞ്ഞൾപ്പൊടിയാൽ അഭിഷേകം ചെയ്ത ശേഷം വലിയ കുട്ടകത്തിൽ തയ്യാറാക്കിയ ഇളനീർ കൊണ്ട് തുടരഭിഷേകം നടത്തും. അതിനുശേഷം തന്ത്രി, മേൽശാന്തി, ഓദിക്കന്മാർ എന്നിവർ ഒരുമിച്ച് ഭഗവാനൊപ്പം രുദ്രതീർത്ഥത്തിലിറങ്ങി സ്നാനം ചെയ്യും. അതിനുശേഷം ഭഗവാന്റെ തിടമ്പ് ആനപ്പുറത്ത് എഴുന്നള്ളിച്ച 11 പ്രദക്ഷിണം നടത്തും. ആറാട്ട് കഴിഞ്ഞ് ആനപ്പുറത്ത് ക്ഷേത്രത്തിലെത്തുന്ന ഗുരുവായൂരപ്പനെ ക്ഷേത്രം ഊരാളൻ നിറപറ വെച്ച് എതിരേൽക്കുന്ന പതിവുണ്ട്. പിന്നീട് ക്ഷേത്രം തന്ത്രി സ്വർണധ്വജത്തിലെ സപ്തവർണ്ണക്കൊടി ഉയർത്തുന്നതോടെ 10 ദിവസം നീണ്ടുനിന്ന ഉത്സവാഘോഷങ്ങൾക്ക് പരിസമാപ്തിയാകും. ഹൈറോഡിലെ ഗ്ലോബൽ ഫുഡ് വെയറിലാണ് തീപിടുത്തമുണ്ടായത്. ഉടൻ തന്നെ തീക്കെടുത്താനായതിനാൽ വന അപകടം ഒഴിവായി. ഇന്ന് രാവിലെ 5:30 സംഭവം. 3 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. സമീപത്തെ ഒഴിഞ്ഞ കെട്ടിടത്തിലെ മാലിന്യങ്ങളിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. ദേശീയപാത കുതിരാനിൽ 14 മണിക്കൂർ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു. കുതിരാനിൽ ഇന്നലെ രാത്രി 2 വാഹനങ്ങൾ തകരാറിലായി കിടന്നതാണ് കുരുക്കിനിടയാക്കിയത്. പുലർച്ചെ തകരാറിലായ വാഹനങ്ങൾ മാറ്റിയെങ്കിലും ഗതാഗത കുരുക്ക് തുടരുകയായിരുന്നു. ഇതേ തുടർന്ന് ചുവന്നമണ്ണ് മുതൽ വാണിയമ്പാറ വരെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് അനുഭവപ്പെട്ടത്. നാട്ടുകാരും പോലീസും മണിക്കൂറുകളോളം പണിപ്പെട്ടാണ് ഗതാഗത കുരുക്കിന് അയവ് വരുത്തിയത്. ലൈൻ ട്രാഫിക് തെറ്റിച്ച വാഹനങ്ങൾ കയറി വന്നതും ഗതാഗത കുരുക്ക് രൂക്ഷമാകാൻ കാരണമായതായി നാട്ടുകാർ പറഞ്ഞു. പടയന്നൂരിൽ വീണ്ടും മോഷണം. രാജ് റീജൻസി ബാറിന് സമീപത്തുള്ള ബിസ്മില്ല ചിക്കൻ സെന്ററിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷണം നടന്നത്. മേശയിൽ സൂക്ഷിച്ചിരുന്ന 15,000 രൂപ കവർന്നു. വാതിൽ പൊളിച്ചാണ് മോഷ്ടാക്കൾ ഉള്ളിൽ കയറിയത്. പടയന്നൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് തിരുവല്ലാമലയിൽ 7 സ്ഥാപനങ്ങളിൽ മോഷണം നടത്തിയ സംഘത്തെ പോലീസ് പിടികൂടിയിരുന്നു. ദേശീയപാത പട്ടിക്കാട് പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന കാറിലെ ഡ്രൈവറെ കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തി 2 അംഗസംഘം സുവർണമാല കവർന്നു. എറണാകുളം സ്വദേശി ബിജോയാണ് കവർച്ചയ്ക്കിരയായത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. പിജി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജില്ലയിൽ മുതിർന്ന പൌരന്മാർക്കുള്ള കോവിഡ് വാക്സിൻ വിതരണം താളം തെറ്റി. കോവിഡ് രജിസ്ട്രേഷൻ പോർട്ടലിന്റെ തകരാറാണ് വാക്സിൻ വിതരണം താളം തെറ്റാൻ ഇടയാക്കിയത്. ജില്ലയിൽ പല ആശുപത്രികളിലും രാവിലെ വാക്സിൻ എടുക്കാനെത്തിയവർക്ക് മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വന്നു. 11:30 തകരാർ പരിഹരിച്ചത്. പേര് രജിസ്റ്റർ ചെയ്തവർക്കൊപ്പം കോവിൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാനാവാത്തവർ നേരിട്ട് ആശുപത്രിയിലെത്തുന്നതും തിരക്കിന് ഇടയാക്കുന്നുണ്ട്. അതേസമയം ജില്ലയിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള കോവാക്സിൻ വിതരണം 3 കേന്ദ്രങ്ങളിൽ കൂടി ആരംഭിച്ചു. കോവിഡ് വ്യാപനം തുടരുന്ന സാഹചര്യത്തിൽ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി ആഘോഷം ചടങ്ങുകളിൽ മാത്രം ഒതുക്കുമെന്ന് കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ കുഞ്ഞുണ്ണി രാജ അറിയിച്ചു. മാർച്ച് 10 മുതൽ 23 വരെയുള്ള ദിവസങ്ങളിൽ ഭക്തർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കില്ല. കോഴിക്കല്ല് മൂടൽ ചടങ്ങിന് കൊടുങ്ങല്ലൂർ ഭഗവതി വീട്ടുകാർക്കും വടക്കേ മലബാറിലെ തച്ചോളി തറവാട്ടുകാർക്കും നിയന്ത്രണ വിധേയമായി പ്രവേശനം നൽകും. ഭരണി ആഘോഷത്തിന്റെ പ്രധാന ദിനമായ അശ്വതീനാളിൽ പരമ്പരാഗത അവകാശിയായ പാലക്കവേലൻ മാത്രമാണ് കാവ് തീണ്ടുക. ഭരണിനാളിൽ കുഷ്മാണ്ഡബലിയും വെന്നിക്കൊടി നാട്ടിലും നടക്കും. പൂർണ്ണമായും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ചടങ്ങുകൾ നടക്കുകയെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വി നന്ദകുമാർ പറഞ്ഞു. ദേവസ്വം മെമ്പർ വി കെ അയ്യപ്പൻ, ക്ഷേത്രം തന്ത്രി താമരശ്ശേരി മേക്കാട്ടുമനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട്, അസിസ്റ്റന്റ് കമ്മീഷണർ സുനിൽ കർത്ത, ദേവസ്വം മാനേജർ മിനി, വലിയ തമ്പുരാന്റെ പ്രതിനിധി സുരേന്ദ്ര വർമ്മ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വേറിട്ട വഴികൾ കണ്ടെത്തി വിജയത്തിന്റെ പാത സ്വയം തെളിയിക്കുക എന്നതാണ് യുവതലമുറയിൽ നിന്ന് കാലഘട്ടം ആവശ്യപ്പെടുന്നതെന്ന് മുൻ DGP ജേക്കബ് തോമസ് പറഞ്ഞു. മറ്റുള്ളവരുടെ പാത പിന്തുടരാതെ തനിക്ക് പോകേണ്ട വഴി സ്വയം കണ്ടെത്തുകയും തിരിഞ്ഞു നോക്കാതെ പ്രതിസന്ധികളെ സ്വീകരിക്കുകയും മറികടക്കുകയുമാണ് ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ചെർപ്പ CNN ഗേൾസ് ഹൈസ്കൂളിലെ വിജയോത്സവം 2021 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജേക്കബ് തോമസ്. SSLC A+ വിജയികൾക്ക് അദ്ദേഹം ഉപഹാരങ്ങൾ നൽകി. വിവിധ സ്കോളർഷിപ്പുകളും എൻഡോമെന്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. PTA വൈസ് പ്രസിഡന്റ് ഉമ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. സ്കൂൾ മാനേജർ KG അച്യുതൻ, പ്രധാന അധ്യാപകൻ EP ഉണ്ണികൃഷ്ണൻ, സാഹിത്യകാരനും അധ്യാപകനുമായ ശ്രീജിത് മുത്തേടത്ത് എന്നിവർ സംസാരിച്ചു. തൊഴിൽ സംരംഭത്തിനായി തുക വായ്പയെടുത്ത് കേരള ഗ്രാമവ്യവസായ ഖാദി ബോർഡിനെ വഞ്ചിക്കാൻ ശ്രമം നടത്തിയയാളെ 23 വർഷത്തിന് ശേഷം അറസ്റ്റ് ചെയ്തു. മാള സ്വദേശി ഭരണിക്കുളം ബെന്നിയെയാണ് മാള SHO ഷോജോ വർഗീസ് അറസ്റ്റ് ചെയ്തത്. വിദേശത്തായിരുന്ന പ്രതി നാട്ടിലെത്തിയെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് വീട്ടിലെത്തി പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഖാദി ഗ്രാമവ്യവസായ ബോർഡിൽ പണയപ്പെടുത്തിയ 30 സെന്റ് ഭൂമി ജപ്തി നടപടികൾക്ക് ശേഷം കൃത്രിമ രേഖയുണ്ടാക്കി ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാൻ ശ്രമം നടത്തി ബോർഡിനെ വഞ്ചിച്ചു എന്നാണ് കേസ്. കേരള സ്പോർട്സ് കൌൺസിലിന്റെ അംഗീകാരത്തോടെ നടത്തുന്ന 32nd ടെന്നിക്കോയ്റ്റ് സംസ്ഥാന സീനിയർ ചാമ്പ്യൻഷിപ്പ് ഈ മാസം 8-9 തീയതികളിൽ തൃശൂരിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചാമ്പ്യൻഷിപ്പ് തൃശൂർ VKN മേനോൻ ഇൻഡോർ സ്റ്റേഡിയത്തിൽ മേയർ MK വർഗീസ് ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള പുരുഷ വനിതാ കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. ജില്ലാ സ്പോർട്സ് കൌൺസിൽ വൈസ് പ്രസിഡന്റ് ബിന്നി ഇമ്മട്ടി, ടെന്നിക്കോയ്റ്റ് ജില്ലാ പ്രസിഡന്റ് ജെ മിൽട്ടൺ, കേരള ഒളിമ്പിക് അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി TT ജെയിംസ്, ഓർഗനൈസിംഗ് കമ്മിറ്റി കൺവീനർ അഖിൽ അനിരുദ്ധൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. തിരുവല്ലാമല ശ്രീ വില്ലുവാതിരിനാഥ ക്ഷേത്രത്തിലെ ലക്ഷാർച്ചന ഏകാദശി മഹോത്സവത്തോടനുബന്ധിച്ച് ഉടുക്കിൽ പാണ്ഡിമേളം അരങ്ങേറി. മച്ചാട് സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ 25 കലാകാരന്മാർ അണിനിരന്നുകൊണ്ടുള്ള ഉടുക്കിൽ പാണ്ഡിമേളം 2 മണിക്കൂറോളം നീണ്ടുനിന്നു. കുറുങ്കുഴലിന്റെയും കൊമ്പിന്റെയും നാദത്തിനൊപ്പിച്ചുള്ള ഉടുക്കിൽ പാണ്ഡിമേളം കാണാൻ നിരവധി ഭക്തരും ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നിരുന്നു. ദേവസ്വം ബോർഡ് ഒഴിവാക്കിയ ലക്ഷാർച്ചന ഏകാദശി മഹോത്സവം ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. പാണ്ഡിമേളത്തിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ കലാകാരനായ മാസ്റ്റർ അനിരുദ്ധനെ ക്ഷേത്ര ഉപദേശക സമിതി ചടങ്ങിൽ ആദരിച്ചു. ഇരിങ്ങാലക്കുട കല്ലേറ്റുംകരയിൽ തൊഴിൽ തേടിയെത്തിയ കൽക്കത്ത സ്വദേശികൾ തട്ടിപ്പിന് ഇരയായതായി പരാതി. ലക്ഷ്മൺ, അജിത് എന്നിവരാണ് തട്ടിപ്പിന് ഇരയായത്. കാട്ടൂർ പൊന്നനത്താണ് സംഭവം. കല്ലേറ്റുംകര റെയിൽവേ സ്റ്റേഷന് സമീപം തൊഴിൽ അന്വേഷിച്ചു നിൽക്കുകയായിരുന്നു ഇരുവരും. ബൈക്കിലെത്തിയ ആളാണ് ഇവർക്ക് തൊഴിൽ നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പിന് ഇരയാക്കിയത്. കല്ലേറ്റുംകരയിൽ നിന്നും കാട്ടൂർ പൊന്നനം അമ്പലത്തിന് സമീപത്തെത്തിയ ഇവരോട് മരുന്നിന്റെ ആവശ്യത്തിനായി പേരാലിന്റെ കൂമ്പ് പറിച്ചു നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ഇവർ വസ്ത്രം മാറുകയും കൈവശമുണ്ടായിരുന്ന 2 ഫോണുകൾ, 6,000 രൂപ എന്നിവ സമീപത്തെ കവറിൽ പൊതിഞ്ഞുവെച്ച് ആലിന്റെ മുകളിലേക്ക് കയറുകയുമായിരുന്നു. ഈ സമയം താഴെ ഉണ്ടായിരുന്ന പ്രതി കവറുമായി കടന്നുകളയുകയായിരുന്നു. കാട്ടൂർ പോലീസ് പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു. ബോഡി ബിൽഡിംഗ് ഫിറ്റ്നസ് അസോസിയേഷൻ ഓഫ് തൃശൂരിന്റെ ജില്ലാതല ശരീര സൗന്ദര്യ മത്സരത്തിൽ മിസ്റ്റർ തൃശൂർ പട്ടം നേടിയ ആഹ്ലാദത്തിലാണ് ഗുരുവായൂർ സ്വദേശി നിമേഷ് മോഹൻദാസും കുടുംബവും. കുട്ടിക്കാലത്ത് ഫാഷന് വേണ്ടി തുടങ്ങിയ ബോഡി ബിൽഡിംഗ് നിമേഷിനെന്ന മികച്ച വരുമാന മാർഗം കൂടിയാണ്. ഗുരുവായൂർ കാരക്കാട് കോതനാത്ത് വീട്ടിൽ നിമേഷ് മോഹൻദാസ് 15 വയസ്സ് മുതലാണ് ബോഡി ബിൽഡിംഗ് രംഗത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. ആദ്യകാലത്ത് നേരം പോക്കും ഫാഷനുമായാണ് നിമേഷ് ബോഡി ബിൽഡിംഗിനെ കണ്ടിരുന്നതെങ്കിൽ ഇന്ന് കുടുംബം പുലർത്താനുള്ള മാർഗം കൂടിയാണ് ഈ 33-കാരന് ബോഡി ബിൽഡിംഗ്. ചിട്ടയായ വ്യായാമവും കൃത്യമായ ഭക്ഷണ ക്രമീകരണവും ഈ രംഗത്ത് നിമേഷിനെ വേറിട്ടതാക്കി. 13 വർഷമായി ദുബായിൽ ബോഡി ബിൽഡിംഗ് ട്രെയിനറായി ജോലി നോക്കിയിരുന്ന നിമേഷ് കോവിഡിനെ തുടർന്നുണ്ടായ പ്രതിസന്ധിയിലാണ് നാട്ടിലെത്തിയത്. കോവിഡ് നിയന്ത്രണങ്ങൾ നീങ്ങിയതോടെ അയ്യന്തോളിൽ ഫോർച്യൂൺ ഫിറ്റ്നസ് എന്ന സ്ഥാപനം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം തൃശൂർ VKN ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ജില്ലാതല ശരീര സൗന്ദര്യ മത്സരത്തിലാണ് മിസ്റ്റർ തൃശൂർ ടൈറ്റിൽ വിന്നറായി തെരഞ്ഞെടുത്തത്. ഇതിൽ വലിയ സന്തോഷമുണ്ടെന്നും ഈ മാസം 14 കോഴിക്കോട് നടക്കുന്ന സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള പരിശീലനത്തിലാണെന്നും നിമേഷ് പറഞ്ഞു. ജില്ലാ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഫസ്റ്റ് വന്നു, പക്ഷേ ടൈറ്റിൽ കിട്ടിയില്ല കഴിഞ്ഞ കൊല്ലം. അപ്പോൾ വീണ്ടും ഇക്കൊല്ലം മത്സരിച്ചു.
അപ്പോൾ ജില്ലയിൽ ടൈറ്റിൽ വിന്നറായി തിരഞ്ഞെടുക്കപ്പെട്ടു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇനി സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലുള്ള ട്രെയിനിങ്ങിലാണ്. അപ്പോൾ ഇത് പാഷനുമാണ്, എൻ്റെ പ്രൊഫഷനുമാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായി തന്നെ ചെയ്യണു, നല്ലൊരു റിസൾട്ട് ഉണ്ടാവും എന്ന് കരുതുന്നു. നേരത്തെ നിരവധി പേരുടെ കീഴിൽ പരിശീലനം നേടിയ നിമേഷ് 5 വർഷത്തോളമായി പൂത്തോൾ സ്വദേശി പ്രദീപിന്റെ കീഴിലാണ് പരിശീലനം നേടുന്നത്. ഇതിനകം നിരവധി പേരെ ഈ മേഖലയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞെന്നും നിമേഷ് അഭിമാനത്തോടെ പറയുന്നു. വഴിതെറ്റുന്ന യുവതലമുറയെ നേർവഴിക്ക് നയിക്കാൻ ബോഡി ബിൽഡിംഗ് ഉപകരിക്കുമെന്നും ഈ യുവാവ് സാക്ഷ്യപ്പെടുത്തുന്നു. ടിസിവി ഗുരുവായൂർ. നമ്മുടെ ഫാസ്റ്റ് ലൈഫിന് ആവശ്യം ഫാസ്റ്റ് ഇന്റർനെറ്റ് ആണ്. കേരളത്തിലെ എല്ലായിടത്തും ഏറ്റവും ആദ്യം ജിഗാ ഫൈബർ ശൃംഖല എത്തിച്ച കേരള വിഷൻ 3G 4G പരിമിതികൾ ഒന്നുമില്ലാത്ത ഹൈ സ്പീഡ് ഫൈബർ ടു ഹോം കണക്ഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നമ്മുടെ ജീവിതം അതിവേഗതയോടെ അഡ്വാൻസ്ഡ് ആവാൻ IoT സർവീസുകൾ നിരവധി, IPTV OTT സർവീസുകൾ, വൈഫൈ ഹോട്ട്സ്പോട്ട്സ്, കോംബോ ഓഫേഴ്സ് ആൻഡ് ഗുഡ് പ്ലാൻസ്. 25 വർഷത്തെ കേബിൾ TV പാരമ്പര്യം, 25 ലക്ഷം കസ്റ്റമേഴ്സ്. കേരള വിഷൻ, കേരളത്തിന്റെ സ്വന്തം ബ്രോഡ്ബാൻഡ്, ഇനി നമ്മുടെ വിരൽത്തുമ്പിൽ. ചാവക്കാട് കടൽ തീരത്ത് കണക്ട് ടു വർക്ക് പദ്ധതിയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് വർണ്ണാഭമായി. മുള്ളശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലെ വെങ്കിടങ്ങ് CDS സെന്ററിലെ കണക്ട് ടു വർക്ക് ടീമിലെ വിദ്യാർത്ഥികളാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തി നടത്തുന്ന പദ്ധതിയാണ് കണക്ട് ടു വർക്ക്. ഇതിൽ സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് തൊഴിൽ പര്യാപ്തത നൽകാനുള്ള പരിശീലനമാണ് നൽകുന്നത്. കുടുംബശ്രീയും അസാപ്പും സംയുക്തമായാണ് ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്. വിരുപ്പാക്ക സ്പിന്നിംഗ് മില്ല് നവീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കാത്തതിലും സേവന വേതന വ്യവസ്ഥകൾ പ്രായോഗികമല്ലാത്തതിലും പ്രതിഷേധിച്ച് മില്ലിലെ സംയുക്ത തൊഴിലാളി യൂണിയനുകൾ കരിദിനം ആചരിച്ചു. BMS ടെക്സ്റ്റൈൽ ഫെഡറേഷൻ സ്റ്റേറ്റ് മെമ്പർ EC ഷാജി പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. പി രമേശൻ നായർ അധ്യക്ഷത വഹിച്ചു. MK സുന്ദരൻ, KC കൃഷ്ണൻ, എം രാജു എന്നിവർ നേതൃത്വം നൽകി. ടി എൻ പ്രതാപൻ MP നയിക്കുന്ന UDF തീരദേശ ജാഥ ഇന്നും നാളെയും ജില്ലയിലെ തീരദേശത്ത് പര്യടനം നടത്തും. ഇന്ന് വൈകിട്ട് 4:30 ജില്ലാ അതിർത്തിയായ അണ്ടത്തോട് ജാഥയെ സംസ്ഥാന ജില്ലാ നേതാക്കൾ സ്വീകരിച്ചു. വൈകിട്ട് 5 ചാവക്കാടും 6 തളിക്കുളം സ്നേഹതീരത്തും ജാഥയ്ക്ക് സ്വീകരണം നൽകി. ആഴക്കടൽ മത്സ്യബന്ധനവും അനുബന്ധ മേഖലയും അമേരിക്കൻ കുത്തക കമ്പനിക്ക് കൈമാറാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചു എന്നാരോപിച്ചാണ് തീരദേശ ജാഥ സംഘടിപ്പിക്കുന്നത്. നാളെ രാവിലെ എറിയാട് നടക്കുന്ന സ്വീകരണം ബെന്നി ബഹനാൻ MP ഉദ്ഘാടനം ചെയ്യും. കർഷക തൊഴിലാളി യൂണിയൻ KSKTU ചേലക്കര ഏരിയ പ്രവർത്തക യോഗം ജില്ലാ പ്രസിഡന്റ് MK പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ വൈസ് പ്രസിഡന്റ് KM മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. UR പ്രദീപ് MLA, ഏരിയ സെക്രട്ടറി KM അഷ്റഫ്, CPM ഏരിയ കമ്മിറ്റി അംഗം K നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാള പോലീസ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ യോഗം വിളിച്ച് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിയമപരമായ മുന്നറിയിപ്പുകൾ നൽകി. SHO ഷോജോ വർഗീസിന്റെ നേതൃത്വത്തിലാണ് യോഗം വിളിച്ചത്. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. മലയോര കർഷകർക്ക് പട്ടയം നൽകാതെ വഞ്ചിച്ചു എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കെ രാജൻ MLA ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് KPCC സെക്രട്ടറി ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിത് ജോസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജെയ്ജു സെബാസ്റ്റ്യൻ, KC അഭിലാഷ് എന്നിവർ നേതൃത്വം നൽകി. ചന്തപുര കോട്ടപ്പുറം ബൈപ്പാസിൽ പടാക്കുളം ജംഗ്ഷൻ മുതൽ കോട്ടപ്പുറം വരെയുള്ള പാതയോരത്ത് മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. കൊടുങ്ങല്ലൂർ നഗരസഭയും ബൈപ്പാസിനോട് ചേർന്നുള്ള ഭൂമിയുടെ ഉടമകളും ശുചീകരണം നടത്തുന്നുണ്ടെങ്കിലും മാലിന്യം നിക്ഷേപിക്കലിന് കുറവില്ല. കൊടുങ്ങല്ലൂർ നഗരത്തിന് പുറത്തുനിന്നുള്ളവർ പോലും ബൈപ്പാസിൽ മാലിന്യം തള്ളുന്നുണ്ട്. മാലിന്യം കൊണ്ടുവന്നിടുന്നവർക്കെതിരെ നഗരസഭയും പോലീസും നടപടി സ്വീകരിക്കുന്നുമുണ്ട്. ഇവിടെ കാറിലെത്തി റോഡിൽ മാലിന്യം തള്ളിയ ആൾക്ക് നഗരസഭ പിഴ ചുമത്തിയിരുന്നു. ബൈപ്പാസിൽ മാലിന്യം തള്ളുന്നതിനെതിരെ പരിസരവാസികൾ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം തുടരുകയാണ്. ഈ പരിസരത്തെ നിരന്തരമായിട്ട് വേസ്റ്റുകൾ കൊണ്ട് തള്ളിയാണ്. കുറച്ചു കാലം മുമ്പ് കക്കൂസ് മാലിന്യം ടാങ്കർ ലോറിയിൽ കൊണ്ടുവന്ന് തള്ളി. അപ്പോൾ അതനുസരിച്ച് മുനിസിപ്പാലിറ്റി വന്ന് ക്ലീൻ ചെയ്ത് പോയി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുന്നുകൾ കൂടുകയാണ്. ഈ അടുത്ത പറമ്പിലായിരുന്നു ഇതിനു മുമ്പ് ഇട്ടിരുന്നത്. അവിടെ ഒരു കുറേ പണമൊക്കെ ചിലവാക്കി അവർ ക്ലീൻ ചെയ്ത് കിട്ടും. അപ്പോൾ അത് ഇങ്ങോട്ട് തക്കോട്ട് നീക്കിക്കണം. ഇന്നലെ രാത്രി ഒരു കാറിൽ കൊണ്ട് തള്ളി. അതിന് കുറച്ച് ദിവസം മുമ്പ് നാലാം തീയതി ഒരു കാറിൽ കൊണ്ട് തള്ളി. അവരൊക്കെ നേരിട്ട് കണ്ടതാണ്. അയാൾ സംസാരിക്കണതിൻ്റെ ഇടയിൽ സാധനം തള്ളി കാർ ഓടിച്ചു പോയി. അതിനെപ്പറ്റി മുനിസിപ്പാലിറ്റിയിലും പോലീസിലൊക്കെ പരാതി കൊടുത്തിരുന്നു.
ക്രൈസ്തവരുടെ 50 നോമ്പാചരണത്തിന്റെ ഭാഗമായി വിശുദ്ധ ഔസേ പിതാവിനോടുള്ള ഭക്തി ആദരങ്ങളുമായി ജോസഫ് കാക്കശ്ശേരി രചിച്ച ഈണം പകർന്ന വിശുദ്ധ ഔസേ പിതാവിന്റെ അനുഗ്രഹ വർഷം 2021 എന്ന സംഗീതാൽബം പ്രകാശനം ചെയ്തു. അലഹബാദ് ബിഷപ്പ് ബാർ പ്രിൻസ് ആന്റണിക്ക് നൽകിക്കൊണ്ട് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മരാൻഡ്രസ് താഴത്ത് പ്രകാശനം നിർവഹിച്ചു. അതിരൂപത സഹായമെത്രന്മാർ ടോണി നീലങ്കാവിൽ, കെ സി വൈ എം രൂപത ഡയറക്ടർ ഫാദർ ലിൻസൺ തട്ടിൽ, മീഡിയ ഡയറക്ടർ ഫാദർ ഡോക്ടർ ലിജോ ചാലശ്ശേരി തുടങ്ങിയവർ സന്നിഹിതരായി. സുനിൽ സംവിധാനവും സൂര്യ പാലക്കൽ ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ച സംഗീതാവിഷ്കാരത്തിൽ ജോസഫ് കാക്കശ്ശേരിയും അനുഗ്രഹ റാഫിയുമാണ് പാടി അഭിനയിച്ചിരിക്കുന്നത്. ആദൂർ പ്രിയദർശിനി സാംസ്കാരിക വേദിയും ഐ എൻ സി ചാരിറ്റിയും സംയുക്തമായി നിർധന കുടുംബത്തിന് ഉപജീവന മാർഗത്തിനായി ഓട്ടോറിക്ഷ നൽകി. ആദൂർ സ്വദേശിയും മന്തിയത്ത് പറമ്പിൽ ഷാജിക്കാണ് സഹായം നൽകിയത്. കോൺഗ്രസ് കുന്നംകുളം ബ്ലോക്ക് പ്രസിഡന്റ് കെ ജയശങ്കർ താക്കോൽദാനം നിർവഹിച്ചു. ബൂത്ത് പ്രസിഡന്റ് കെ എച്ച് മുഹമ്മദ് കുട്ടി അധ്യക്ഷനായി. പ്രിയദർശിനി സാംസ്കാരിക വേദി രക്ഷാധികാരി കെ കെ മുഹമ്മദ് മാസ്റ്റർ, ഐ എൻ സി ചാരിറ്റി പ്രസിഡന്റ് അബ്ദുൾ ടി കുറ്റിയിൽ എന്നിവർ സംസാരിച്ചു. ജില്ലയിൽ ഇന്ന് 37.2 ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. വിളാനിക്കരയിലാണ് 37.2 ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തിയത്. ചാലക്കുടിയിൽ 36.8 ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. വെങ്കടങ്ങ് പഞ്ചായത്തിലെ ഏനാമാവ് പടിഞ്ഞാറേ കരിമ്പാടത്ത് കൊയ്ത്തുത്സവം നടന്നു. കൊയ്ത്തുത്സവം പടവ് പ്രസിഡന്റ് പ്രസാദ് കാണത്ത് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ജോർജ് പണ്ടൻ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് ചാന്ദിനി വേണു, ജനപ്രതിനിധികളായ കൊച്ചപ്പൻ വടക്കം, മുംതാസ് റസ, കൃഷി ഓഫീസർ ജേക്കബ് ഷീമോസ് എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്ത് സ്വർണവിലയിൽ ഇടിവ് തുടരുന്നു. പവന്റെ വില 240 രൂപ കുറഞ്ഞ് 33,160 രൂപയിലെത്തി. 4,145 രൂപയാണ് ഗ്രാമിന്റെ വില. ഇതോടെ റെക്കോർഡ് നിലവാരത്തിൽ നിന്ന് 8 മാസത്തിനിടെ 9,000 രൂപയോളമാണ് കുറഞ്ഞത്. അത്യാധുനിക മെഷീനറികളുമായി നവീകരിച്ച ക്ലബ് പ്രിന്റ്സ് ഡിജിറ്റൽ ആൻഡ് ഓഫ്സെറ്റ് പ്രിന്റിംഗ് പ്രസ് ഒളരിക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൃശൂർ കാഞ്ഞാണി റോഡിൽ ഒളരിക്കരയിൽ മദർ ആശുപത്രിക്ക് എതിർവശം നവീകരിച്ച ക്ലബ് പ്രിന്റ്സിന്റെ ഉദ്ഘാടനം ഉടമകളായ അമൽരാജു വടക്കൻ, വൈശാഖത്തോട്ടപ്പള്ളി എന്നിവരുടെ മാതാപിതാക്കൾ ചേർന്ന് നിർവഹിച്ചു. ജോർജ് എരിഞ്ഞേരി, തോമസ് മാങ്ങൻ, ജോഷി, സിജോ, രാജീവ്, ജെൻസൻ, ക്ലബ് പ്രിന്റ്സ് ഉടമകളായ അമൽരാജു വടക്കൻ, വൈശാഖത്തോട്ടപ്പള്ളി, കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. എല്ലാവിധ ഓഫ്സെറ്റ് പ്രിന്റിങ്ങുകളും ഡിജിറ്റൽ ലേസർ പ്രിന്റിംഗ് 13x56 വരെയും ക്ലബ് പ്രിന്റ്സിൽ ചെയ്തു നൽകുന്നതാണ്. ടീഷർട്ട്, മഗ് പ്രിന്റിംഗ് എന്നിവയും ഉത്തരവാദിത്തത്തോടെ ക്ലബ് പ്രിന്റ്സിൽ ചെയ്തു നൽകും. കൂടാതെ സ്ക്രീൻ പ്രിന്റിങ്ങുമുണ്ട്. അത്യാധുനിക മെഷീനറികളും ഈ രംഗത്ത് പരിചയസമ്പന്നരായവരുടെ സേവനവുമെല്ലാമായി ഏറ്റവും മികച്ച ഗുണമേന്മയാർന്ന പ്രിന്റിംഗ് സേവനങ്ങൾ ക്ലബ് പ്രിന്റ്സ് ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 9746-794318. പ്രധാന വാർത്തകൾ വീണ്ടും. തൃശൂർ പൂരം നടത്തിപ്പിനായി സർക്കാരിൽ നിന്ന് പ്രത്യേക അനുമതി തേടുമെന്ന് ജില്ലാ കളക്ടർ. ജനങ്ങളെ പരമാവധി കുറച്ച് പൂരം നടത്താൻ വ്യക്തമായ പ്ലാൻ തയ്യാറാക്കി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും കളക്ടർ. ചെലക്കര മണ്ഡലം മുസ്ലിം ലീഗിന് എന്ന കാര്യത്തിൽ വ്യക്തതയായില്ല. ഗുരുവായൂർ മണ്ഡലത്തിൽ ജില്ലയിൽ നിന്നുള്ള സ്ഥാനാർത്ഥി മതിയെന്ന ലീഗ് പ്രാദേശിക ഘടകം. ഇരിങ്ങാലക്കുടയിൽ തോമസ് ഉണ്ണിയാടനെ മത്സരിപ്പിക്കാനുള്ള നീക്കത്തെ എതിർത്ത് കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി. മുസ്ലിം പ്രീണനത്തിലൂടെ ക്രൈസ്തവ സമൂഹത്തെ അവഗണിക്കുന്നുവെന്ന് ആക്ഷേപം. മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി തൃശൂർ അതിരൂപത മുഖപത്രം. ചാണ്ടി ഉമ്മനെതിരെയും വിമർശനം. 10 ദിവസം നീണ്ടുനിന്ന ഗുരുവായൂർ ക്ഷേത്രോത്സവം ഇന്ന് സമാപിക്കും. രാത്രി നടക്കുന്ന ആറാട്ട് ചടങ്ങുകളോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം. ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിച്ചത് കേരള വസ്ത്രാലയം, പട്ടാമ്പി റോഡ്, കുന്നംകുളം.